പന്തളത്ത് വൻ ലഹരിമരുന്ന് വേട്ട. എം ഡി എം എയുമായി യുവതിയടക്കം അഞ്ചു പേർ പിടിയിൽ. സാഹസികമായ നീക്കത്തിലൂടെയാണ് നിരോധിത മയക്കുമരുന്നായ എം ഡി എം എയുമായി യുവതി ഉൾപ്പെടെ അഞ്ചു പേരെ ജില്ലാ പോലീസിന്റെ ഡാൻസ് ഓഫ് സംഘവും പന്തളം പോലീസും ചേർന്ന് പിടികൂടിയത്. തിരുവനന്തപുരം റേഞ്ചിലെ തന്നെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയാണ് ഇന്ന് നടന്നത്. പന്തളം മണികണ്ഠൻ അൽത്തറയ്ക്ക് സമീപമുള്ള ലോഡ്ജിൽ നിന്ന് ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഇവരെ 154 ഗ്രാം എം ഡി എം എയുമായി കസ്റ്റഡിയിലെടുത്തത്. അടൂർ പറക്കോട് ഗോകുലം വീട്ടിൽ രാധാദേവിയുടെ മകൻ രാഹുല, കൊല്ലം കുന്നിക്കോട് അസ്മിന മനസ്സിൽ ശൈലജയുടെ മകൾ ഷാഹിന, അടൂർ പള്ളിക്കൽ പെരിങ്ങനാട് ജലജവിലാസം വീട്ടിൽ പ്രസന്നൻ മകൻ ആര്യൻ പി, പന്തളം കുടശനാട് പ്രസന്ന ഭവനം വീട്ടിൽ സുരേന്ദ്രൻ പിള്ളയുടെ മകൻ വിധു കൃഷ്ണൻ, കൊടുമൺ കൊച്ചുതുണ്ടിൽ സജി ജോർജിന്റെ മകൻ സജിൻ എന്നിവരാണ് അറസ്റ്റിലായത്. 15 ലക്ഷം രൂപയോളം വില വരുമെന്ന് കണക്കാക്കപ്പെടുന്നു. ജില്ലാ പോലീസ് മേധാവി സ്വപ്നിൽ മധുകർ മഹാജൻ ഐ പി എസിന് ലഭിച്ച രഹസ്യ സന്ദേശത്തെ തുടർന്ന് ഡാൻസ് ഓഫ് സംഘം 3 മാസത്തോളമായി ഇവരുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചു വരികയായിരുന്നു. ജില്ലാ നർക്കോട്ടിക് സെൽ DYSP ഡാൻസ് ഓഫ് ജില്ലാ നോഡൽ ഓഫീസറുമായ കെ വിദ്യാധരന്റെ നേതൃത്വത്തിൽ ഡാൻസ് ഓഫ് സംഘത്തിലെ അംഗങ്ങളായ SI അജി സാമുവൽ, ASI അജികുമാർ, CPOമാരായ മിഥുൻ ജോസ്, ശ്രീരാജ്, അഖിൽ, ബിനു, സുജിത് എന്നിവർ റെയ്ഡിൽ പങ്കെടുത്തു. ജില്ലയിൽ വ്യാപകമായി ഇവരുടെ സംഘം MDMA വിപണനം നടത്തുന്നതായി ജില്ലാ പോലീസ് മേധാവിക്ക് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. പ്രതികളുടെ സാന്നിധ്യം ഉറപ്പാക്കിയ ശേഷം ലോഡ്ജ് വളഞ്ഞാണ് പോലീസ് ഇവരെ കീഴടക്കിയത്. 4 ഗ്രാം ഒരാളുടെ കയ്യിൽ നിന്നും ബാക്കിയുള്ളത് ബാഗിലും മറ്റുള്ളവരുടെ കൈവശത്തു നിന്നുമാണ് കണ്ടെടുത്തത്. തുടർന്ന് അടൂർ തഹസിൽദാർ, എക്സൈസ് സംഘം എന്നിവർ സ്ഥലത്തെത്തി MDMA എന്ന് സ്ഥിരീകരിച്ചു. 9 മൊബൈൽ ഫോണുകൾ, ഇവർ ഉപയോഗിച്ചു വന്ന 2 ആഡംബര കാറുകളും 1 ബൈക്കും പെൻഡ്രൈവും പ്രതികളിൽ നിന്ന് പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തു. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. അടൂർ DYSP ആർ ബിനു, വനിതാ പോലീസ് ഇൻസ്പെക്ടർ ലീലാമ, പന്തളം SIമാരായ ശ്രീജിത്ത്, നജീബ്, CPOമാരായ അൻവർഷ, രാജേഷ് എന്നിവരും റെയ്ഡിൽ പങ്കെടുത്തു. പന്തളം പോലീസ് ഇൻസ്പെക്ടർ പി ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ഊർജിതമാക്കാൻ നിർദ്ദേശം നൽകുകയും ജില്ലയിൽ ഇത്തരം നടപടികൾ തുടരുമെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. MCTV News, പന്തളം.